ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മണ്ണാർക്കാടാണ്. ഒരു 10-60 കിലോമീറ്റർ സ്കൂട്ടർ ഓടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പാലക്കാടൻ ചൂണ്ടക്കളരി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ടീംസിൻ്റെ കൂടെയാണ് കുന്തിപ്പുഴയിൽ എത്തിയിട്ടുള്ളത്, ഹാരിഫിൻ്റെയും സിദ്ധിയുടെയും കൂടെ. അപ്പം പാലക്കാടൻ ചൂണ്ടക്കളരി ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹനമൊക്കെ കൊടുക്കുക അവർക്ക്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്, പറ്റാവുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മളൊരുപാട് വീഡിയോസ് അവരെ കൂടെ വരാനുണ്ട്. ഇന്നെന്തോ ഒരു ലക്ക് കിട്ടിയിട്ടില്ല. അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക. ബാക്കി നമുക്ക് ഇനി വൈൻഡപ്പ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും കിട്ടിക്കണോ നോക്കിയിട്ട് അങ്ങോട്ടും കൂട്ടിയിട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, എല്ലാവരും പോയി വീഡിയോ ഒന്ന് കണ്ടിട്ട് വരി. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് കിലോമീറ്ററുകളൊക്കെ ഓടി വന്നാണിന്ന്. കുന്തിപ്പുഴയിലാണുള്ളത്. ഒന്നിങ്ങനെ ഇറങ്ങി നോക്കട്ടെ, മീനൊക്കെ അടിച്ചിട്ട് എൻട്രോ എടുക്കാൻ വിചാരിച്ചിരിക്കുക. ഏതായാലും പാലക്കാടൻ ചൂണ്ടക്കളരി ടീമിൻ്റെ കൂടെ ഇന്ന് കളരിയിലാണ്. ഇപ്പം ഇന്ന് അവിടെയും വെള്ളം കൂടിയിട്ടേ മീനടി കുറവാണ്. ഇന്ന് വെള്ളം താവണം. അടുത്ത അങ്ങനെ കായലുള്ള സ്ഥലം കയറാം. ഉള്ള സ്ഥലത്ത് ഞാൻ അടി ഇട്ടൂല, മീണ്ടേലും അടിക്കൂല. ആയം കുറഞ്ഞ ഭാഗങ്ങൾ രാവിലെ നല്ല അങ്ങനെ അയറ്റില്ല. അപ്പം ഈ സാധനം പോകണമെന്ന് ആലോചിച്ചൊക്കെ മീനടിച്ച് പോയി. ചെറുതാ, ചെറിയ സാധനമാണ്. വെയിറ്റ് ഉണ്ട്. വകയിൽ നേരെ മുന്നിൽ നിന്നാണ് കിട്ടി. ഒക്കെ ഇല്ല. ഇപ്പം നമ്മൾ വേണ്ടിയിട്ട് കയറ്റി എന്നും കാസ്റ്റ് ചെയ്യുന്നു. പിന്നെ അവിടെ നിന്ന് മീനായിട്ട് അടിച്ചിട്ടില്ല. വരുന്ന നമുക്ക് കോരുവലൊന്നും ഇല്ലല്ലേ തൂക്കാനേ. എടുത്തിട്ടുണ്ട്. കുറച്ച് ബാക്കൊക്കെ കഴിഞ്ഞിട്ടതാണ്. മരത്തിനോട് അടുക്കാതെ ബാക്കൊക്കെ കഴിഞ്ഞാറ്. ആ പ്ലെയർ ഉണ്ട്. നിന്നാണ് ഞാൻ റെഡി ആക്കിയാൽ ഞാൻ എടുത്തോളാം കേട്ടോ. റോഡ് ചാടണം നോക്കിയാൽ മതി. അല്ല, ചെറിയ സാധനത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതാ ഒരു ഹെവി മീൻ അടിച്ചിട്ടുണ്ട്. എന്താ ഫിനിഷ്, നല്ല അടിപൊളി സൈസ്. അപ്പം നമ്മുടെ ജലീൽക്കാക്ക് അടിപൊളി ഒരു സാധനം. രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്തൊക്കപ്പ. ഇങ്ങനെ നേരത്തെ ഒന്ന് മിസ്സായാവും.
ഫോഗ് ഇവിടെ മുകളിൽ കാണാൻ നോക്കണ്ട. ഉക്കങ്ങ് വയറ്റിലാട്ട കിടക്കണേ. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് കരയിലെത്തിയിട്ട് നോക്കാം. ഇതേ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങോട്ട് വെച്ചാൽ ആ വെള്ളം ഉള്ളടത്ത് വെച്ചാൽ തിരിച്ചാണ് വെച്ചാൽ ഇല്ലേ തടയാൻ സാധ്യത കുറവാണ്. എന്താ പാടോ നീരൊന്നും ഇറങ്ങി തള്ളേണ്ടി വരുന്നു. ഇവിടെ ഒന്ന് നിർത്തിക്കട്ടെ പോയാൽ ഇവിടെ കുറച്ച് ഏറുകൾ എറിയാണ്ട് എന്നിട്ട് പോവാം ഇവിടുന്ന്. നീർനായില്ലേ ഇതാ ആ പോകണാ ആ എന്നാ പിടിച്ചാ എന്നാ നമ്മളെ പേടിപ്പിക്കുക അവരൊക്കെ കൂടി. തപ്പാൻ ഇറങ്ങിക്കാ രാവിലെ നമ്മളെ സ്വിപ്പാക്കാൻ വേണ്ടി. ഏരിയയിലൊന്നും നോക്കണ്ട ഇനി. എന്നിട്ട് എന്താ പേടിപ്പിക്കല്. നമ്മളിങ്ങനെ ഹീ എറിഞ്ഞാണ് ഇങ്ങോട്ട് വരണ്ടാന്ന് നമ്മളോട്. ഏകദേശം ബ്ലാലാണ് ബ്ലാല് അവക്കാവിന് ഇവിടുന്ന് ആരും ഇറങ്ങി വരാറില്ലല്ലേ. എന്താണോ കുഴപ്പമൊന്നുമില്ല. ഏത് പോകിട്ടാലും നമ്മൾ ഏത് പോകിട്ടാലും തന്നെയുള്ള അവസ്ഥ. കുറേ സമയത്തിന് ശേഷം നല്ലൊരു സ്ഥലം കിട്ടിയതാട്ടാ. എടുത്തെറിയുന്ന ചണ്ടി പതുക്കെ ചെറുതായിക്കോട്ടെ കാറ്റ്. മച്ചാന്മാരെ ഒരു ചെറുതൊന്നും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ഉണ്ടാവും. നല്ലോണം കയറ്റിക്ക. ചെറിയ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ടുണ്ടാവും. നല്ല വായലുള്ളതിന് കുഴപ്പമില്ലാത്ത സ്റ്റെപ്പൊക്കെ ഉണ്ട്. വീട്ടിൽ വലിയ ഡാമേജ് ആകാതെ പതുക്കണ്ട് എടുക്കുക. റിലീസ് ചെയ്യാനുള്ളതാണ്. ഇല്ല വലിയ ഒരിക്കില്ല, പരിക്കില്ല. ഇത് റിലീസ് ചെയ്യാൻ പറ്റില്ലടാ. ഒരു കണ്ണ് പോന്ന് ഇതാ ഇതിൻ്റെ ഒരു കണ്ണിലൂടെ കയറിയിട്ടുണ്ട്. വേണ്ട ഈ കണ്ണ് പോയ കാരണം നമ്മൾ റിലീസ് ചെയ്യുന്നില്ല. വെറുതെ നമ്മൾ ഇതിനെ സുഖമില്ലാത്ത ജീവിതം കൊടുക്കണ്ട. ഇല്ലല്ല അവിടെ നടക്കും. ചാടി പോവുകയാണെങ്കിൽ പോയി ചെയ്തട്ടെ. ക്യാമറ 2-3 കളിപ്പിക്കല് നല്ല വെക്ക. തോണി എന്തിനാ പൊക്കിയത്?
അപ്പോൾ നമുക്ക് മൂന്നാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. സ്ട്രൈക്കിൻ്റെ വീഡിയോ ഇല്ല, ക്യാമറ ഓഫായിരുന്നു. ഏതായാലും എല്ലാ വീഡിയോയിലും നമുക്ക് കാണാം. അപ്പോൾ നല്ല അടിപൊളി കപ്പാട്ടോ എന്താ, എന്ത് ചെയ്താലും മീൻ പോവില്ല, വല്ല പൊട്ടിച്ചും പോകേണ്ടി വരും. അടിപൊളി കപ്പ് ഇതാണ്. രക്തം ഇതാണ് നമുക്ക് കിട്ടിയിട്ട മീൻ, രക്തകലുഷിതമായ മീൻ. ചോര കൊണ്ട് 5 കടി കൊടുക്കൂ. നമുക്ക് മൂന്നാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. സൈക്ക് ജലീൽക്കാരൻ്റെ വീഡിയോ കിട്ടിക്കണമെന്ന് അറിയില്ല. സ്ഥലത്ത് നോക്കിയിരിക്കുന്നു, പെട്ടെന്ന് വന്ന് അടിച്ചതാണ്. കുഴപ്പമൊന്നുമില്ല, ഒരു 1.5 കിലോ 1-2 കിലോത്തോളം ഉണ്ടാവും. ഓക്കെ, ബാക്കി നമുക്ക് കരക്ക് എന്നിട്ട് നോക്കാം. ഓക്കെ, നിർത്താൻ വയ്യ, എടുത്തിടൂലേ പിടിച്ചോളി. എന്തിനാ ഈ പ്രോഗ്രാമെന്നൊക്കെ എനിക്കൊരു മീൻ മിസ്സായി പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായി. ആ ഇപ്പോൾ അറിയാണ്ട് ഓന് വെയിറ്റിംഗ് വന്നു. ഇപ്പം വെയിറ്റിംഗ് ആയുള്ള മെച്ചമായിട്ടില്ല, അണ്ണാക്കിലെത്തിക്കണത്. ഈ കാണാത്തോണ്ട് കിട്ടിയതാണ് എനിക്ക് ഈ മീൻ. അടിച്ച് കണ്ടിക്കാണെങ്കിൽ ചിലപ്പോൾ കയറൂല. നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്ത് പോകുന്നതിൻ്റെ ഇടക്കാണ് തൊട്ടടുത്ത കൂടെ പെട്ടെന്ന് ഒരു സൈഡിൽ കൂടെ ഒരു ഫ്രോഗ് ഇങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്തത്. അപ്പോൾ അതാരാന്ന് കയറി നോക്കി. നമ്മളെ കൊച്ചിൻ ആംഗ്ലേഴ്സിൻ്റെ സഞ്ജുവും ആംഗ്ലേഴ്സ് യൂണിയനിലുണ്ടായിരുന്ന സഞ്ജുവും ടീമും ഒക്കെയാണ്. അപ്പോൾ അവരോടൊന്ന് സംസാരിച്ചിട്ട് വീണ്ടും കാസ്റ്റിംഗ് തുടരാം. ഈ ഇങ്ങനെ ഇവിടെ എത്തിപ്പെട്ട ഇങ്ങനെ ആ പറഞ്ഞ അങ്ങോട്ട് അടുപ്പിക്ക്. എങ്ങോട്ട് വന്നാ? താടി 3 അന്ന് ചെറുതാ. എനിക്കൊന്ന് ഇറങ്ങാൻ ഞാൻ വീഡിയോ ചെയ്യണ വെച്ചാൽ ഞാൻ ചെറമ്പട ഓടും. എനിക്ക് ഇനി 2 മണിക്കൂർ ഓടണം ബൈക്ക്. വീട്ടിലെ ഇത് ഫുൾ ഫ്രോഗ്, ഇത് മറ്റേ പ്രൊട്ടക്ടർ ഉണ്ടല്ലോ ലൂക്കാന, ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു. ഇതാ ഇതിങ്ങനെ മാറ്റി മാറ്റി എറിയുന്നു. ഇങ്ങനെ ഇട്ട് നോക്കണ്ട, ലക്കില്ലാത്ത കേട്ടാ. ഞങ്ങൾക്കൊരു 5 സ്ട്രൈക്ക് മിസ്. അപ്പൊ കേസ് ഇന്ന് നമ്മൾ പതിപോലെ സ്നേക്കഡ് ഫിഷിങ്ങിനാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പാലക്കാടൻ ചൂണ്ടക്കളരി പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ടീമിൻ്റെ കൂടെ തോണിയിലാണ് ഇറങ്ങിയത്. കുന്തിപ്പുഴയിലാണ്, മണ്ണാർക്കാട് ഭാഗത്ത്. അപ്പം ഒരു അൺലക്കിഡായിരുന്നു, ഒരുപാട് സ്ട്രൈക്കുകൾ മിസ്സായി. ഏതായാലും 2 മീൻ അടിച്ചിട്ടുണ്ട്, ഒരു ചെറുതും കൂടെ അടിച്ചിട്ടുണ്ട്. അത് പിന്നെ പരിക്കുപറ്റ കാരണം റിലീസ് ചെയ്തില്ല. അപ്പോൾ വലുത് 2 വലിയ മീനാണ് അടിച്ചത്. അപ്പോൾ ഈ അൺലക്കിടെ മാറ്റിയെടുക്കാൻ ഒരു വരവും കൂടെ ഇങ്ങോട്ട് വരേണ്ടി വരും എന്ന് തോന്നുന്നുണ്ട്. അധികം വൈകാതെ ഇവിടെ നല്ല സ്ട്രൈക്ക് വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അപ്പോൾ മറ്റൊരു സ്ട്രൈക്ക് വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നവരെ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. ഓക്കെ, ബൈ.